എഡിഎമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലതുപക്ഷ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ എതിരാളികളും ബോധപൂർവമായി ഇപി ദിവ്യയെ ആക്രമിക്കാനും അതോടൊപ്പം തന്നെ അതുവഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുള്ള പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കുന്നതിനു വേണ്ടിയാണ് തയ്യാറെടുത്തിരിക്കുന്നത്. അങ്ങനെ പേടിച്ച് പിന്മാറുന്ന ചരിത്രം ഞങ്ങളുടെ ഫാമിലിക്കില്ല. ഇവിടെ എന്താണ് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ തെറ്റായ രീതിയിലുള്ള പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇത് തീർത്തും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്വേഷണം നടക്കുന്നതിന് മുമ്പ് തന്നെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്നത് ദൗർഭാഗ്യകരമാണ് എന്നാണ് ശ്രീ മുഹമ്മദ് അഫ്സൽ പറഞ്ഞത്. ഇത് പി പി ദിവ്യക്ക് ബാധകമല്ലേ? പരസ്യമായ ഒരു യാത്രയപ്പ് യോഗത്തിലേക്ക് ക്ഷണിക്കാതെ കടന്നു ചെന്ന് സ്വന്തം നിഗമനം പരസ്യമായി പ്രഖ്യാപിക്കുന്നത് താങ്കൾ ഇപ്പോൾ പറഞ്ഞ ദൗർഭാഗ്യകരമായ അവസ്ഥയല്ലേ? നേരത്തെ നമുക്ക് ഓർമ്മയുണ്ട്, ഈ കേരളത്തിൽ നടന്നിട്ടുള്ള പല ചർച്ചകളെ സംബന്ധിച്ചും. ഇപ്പോ ഉദാഹരണത്തിന് ഇവിടെ ഈ തളിപ്പറമ്പ് പ്രദേശത്ത് ആന്തൂർ എന്ന് പറയുന്ന ഒരു നഗരസഭയുണ്ടായിരുന്നു. ഇത് നീ എങ്ങനെ അറിഞ്ഞു? ആന്തൂർ നഗരസഭയിലെ ഒരു സംരംഭകൻ സാബുവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്ന സന്ദർഭത്തിൽ അന്നത്തെ ചെയർപേഴ്സണായിരുന്ന ശ്യാമള ടീച്ചർക്കെതിരായി നടത്തിയിട്ടുള്ള ഒരു പ്രചാരണം നമുക്ക് ഓർമ്മയുണ്ട്. അന്വേഷണം വന്ന സന്ദർഭത്തിൽ എന്താണ് ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് നമ്മളെല്ലാം കണ്ട ഒരു കാര്യമാണ്. ആന്തൂരിലെ സാജന്റെ ആത്മഹത്യയുടെ കാരണം എന്താണെന്നാണ് സർക്കാർ കണ്ടെത്തിയത്? ശ്യാമള ടീച്ചർക്ക് പങ്കുണ്ട് എന്നുള്ളത് ഏതെങ്കിലും ഒരു റിപ്പോർട്ടിനകത്ത് ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. താങ്കൾ പറഞ്ഞത് അതിന്റെ കാരണം എന്താണെന്ന് പിന്നീട് നമ്മൾ കണ്ടതല്ലേ എന്നാണ്. എന്താണ് ആന്തൂരിലെ സാജന്റെ മരണത്തിന് കാരണം എന്നാണ് സർക്കാരിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്? കൺവെൻഷൻ സെന്ററുമായി ബന്ധപ്പെട്ട് ചട്ടലംഘനവും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചില പോരായ്മകളെ സംബന്ധിച്ചാണ് ആ റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അന്ന് മാധ്യമങ്ങൾ മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ നടത്തിയിട്ടുള്ള പ്രചാരണം തെറ്റ് ചെയ്ത എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ശരിയായ നിലയിലുള്ള നിലപാട് സ്വീകരിച്ച് തന്നെയാണ് സർക്കാർ മുന്നോട്ട് വരുന്നത്. വിശദീകരിച്ച് വരാൻ ഒന്ന് സമയം നൽകണം എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവിടെ സാജന്റെ കാര്യത്തിനകത്ത് മാത്രമല്ല, ഇവിടെ ഞാൻ പൂർത്തിയാക്കിയിട്ട് ഷാനിക്ക് ഇടപെടാവുന്നതാണ്. ഇവിടെ ഓരോ വിഷയത്തിനകത്തും ഇപ്പോ ഏറ്റവും ഒടുവിൽ 18th ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനമായും വയനാട് പൂക്കോട്ടിലുള്ള വെറ്ററിനറി കോളേജുമായി ബന്ധപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രചാരണം നമുക്ക് ഓർമ്മയുണ്ട്. എന്താണ് ഈ നാട്ടിലെ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണം? ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്. രാഷ്ട്രീയ കൊലപാതകം എന്നുള്ളത് മാത്രമല്ല, എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ദയവചെയ്ത് താങ്കൾ ക്ഷമിക്കണം. ഇന്നത്തെ വിഷയം താങ്കൾ ആന്തൂരിലെ സാജന്റെ മരണം ഇതുമായി ബന്ധപ്പെടുത്തി നേരത്തെ പറഞ്ഞതുകൊണ്ട് അതിലെന്താണ് കണ്ടെത്തിയെന്ന് ചോദിച്ചു. താങ്കൾക്ക് അതിന് നിലപാട് പറയാൻ കഴിയുന്നില്ല, നടപടി എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. ഇന്ന് നിങ്ങളുടെ പാർട്ടി നൽകിയിരിക്കുന്ന വിശദീകരണം പി പി ദിവ്യ സദുദ്ദേശത്തോടെ ഇടപെട്ടു, പക്ഷേ ആ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണല്ലോ മാധ്യമങ്ങൾ നടത്തിയ പ്രചാരണം. ശ്യാമള ടീച്ചർക്ക് പങ്കുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് നിങ്ങൾ നടത്തിയ പ്രചാരണം. എന്തായിരുന്നു ഏത് ആന്തൂരിലെ സാജന്റെ മരണത്തിന് കാരണം എന്താണെന്നാണ് നിങ്ങൾ നടത്തിയ പ്രചാരണം? പാർട്ടി പത്രം നടത്തിയ പ്രചാരണം എന്തായിരുന്നു? ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ച ഫോൺ റെക്കോർഡിന്റെ പട്ടിക എന്തായിരുന്നു? മറന്നുപോയോ? ആരോടും പറയരുന്ന് ആഗ്രഹിച്ചത്. ഇനിയിപ്പോ എന്തിനാ വിളിക്കുന്നത്? ഫോൺ റെക്കോർഡിന്റെ പട്ടിക എന്താണെന്ന് വ്യക്തമല്ല, ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ. ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ഭാര്യയുടെ ഫോൺ റെക്കോർഡുകൾ പാർട്ടി പത്രം പ്രസിദ്ധീകരിച്ചത് ഓർമ്മയില്ല. നിങ്ങളിപ്പോ ഇവിടെ ഒരു ഒരു മരണം ഇത് ഞാൻ എടുത്തിട്ടതല്ല അഫ്സൽ. ആന്തൂരിലെ സാജന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്ന് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന താങ്കളാണ്. എന്റെ ചോദ്യം ഇന്നത്തെ വിഷയത്തിൽ തന്നെ കേന്ദ്രീകരിച്ചാണ്. സദുദ്ദേശത്തോടെ എന്ന് സി പി എം പറഞ്ഞു. സദുദ്ദേശത്തോടെ ഇടപെട്ടതാണ് പി പി ദിവ്യ എന്ന് സി പി എം പറഞ്ഞു. സി പി എം പറഞ്ഞു സദുദ്ദേശത്തോടെയാണ് പി പി ദിവ്യ ഇടപെട്ടത് എന്ന് സി പി എം പറഞ്ഞു. എന്താണ് സദുദ്ദേശം? ശ്യാമള ടീച്ചർ, ഇന്നത്തെ വിഷയത്തിൽ താങ്കൾക്ക് വ്യക്തമായ മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. എന്താണ് സദുദ്ദേശം? അവരുടെ പി പി ദിവ്യയുടെ ശ്രദ്ധയിൽ ചില വിഷയങ്ങൾ വന്ന സന്ദർഭത്തിൽ
അദ്ദേഹം ആ പരിപാടിക്കകത്ത് ചൂണ്ടിക്കാണിച്ചു. ഈ ഇങ്ങനെയുള്ള വിഷയത്തിനകത്ത് ഭാവിയിൽ പോകുന്നിടത്തെങ്കിലും ഇടപെടാൻ പാടില്ല എന്നൊരഭിപ്രായം അവരെ സംബന്ധിച്ച് പറഞ്ഞു. അവരുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. ഇവിടെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ തെറ്റായി ചിത്രീകരിക്കുകയാണെങ്കിൽ ആ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞു. എന്തുകൊണ്ടാണ് രണ്ടെണ്ണം കൂടെ എന്നെ തുളയ്ക്കാൻ ഇറങ്ങിയിരിക്കല്ലേ? ഇല്ല സർ, അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. പി പി ദിവ്യ ഇയാള് പോയി നാളെ ആത്മഹത്യ ചെയ്യണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പോകണം എന്ന ആഗ്രഹത്തോടു കൂടി പറഞ്ഞതല്ല. ഇപ്പോഴാണ് കേട്ടാ എനിക്കൊരു സമാധാനമായതേ. അവർക്കുണ്ടായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, അവർക്കുണ്ടായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അവര് ഈ പറയുന്ന വിധത്തിൽ യാത്രയപ്പ് സമ്മേളനത്തിൽ യാദൃച്ഛികമായി അവിടെ എത്തിയ സന്ദർഭത്തിൽ ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയാണ്. നേരത്തെ കണ്ണൂരിലെ പ്രാദേശിക ചാനലിനെ അറിയിച്ച് അവർ സ്ഥലത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തി ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ പോകുന്നു എന്ന് ആ മാധ്യമത്തെ അറിയിച്ച ശേഷമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പരിപാടിയിലേക്ക് പോയത്. താങ്കളുടെ അറിവിലുള്ള കാര്യമല്ലെങ്കിൽ അഥവാ അറിഞ്ഞിട്ടും താങ്കൾ അത് മറച്ചു വെക്കുകയാണെങ്കിൽ ഓക്കെ. സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരെ ഇങ്ങനെ അപമാനിക്കല്ലേ കലട്ടി സാറേ.